ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കും എന്റെ കേരളം. ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കും എന്റെ കേരളം. ഒഴുകും അതിനുശേഷം 1956 നവംബർ 1-ാം തീയതി മലബാർ, കൊച്ചി, തിരുവിതാംകൂർ പ്രദേശങ്ങൾ കൂടിച്ചേർന്ന് നമ്മുടെ കേരളം ഉണ്ടായി. അന്ന് 5 ജില്ലകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത് വികസിച്ച് 14 ജില്ലകളായി രൂപപ്പെട്ടു. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ ഒക്കെ കൂടി ചേർന്നാണല്ലോ കേരളം ഉണ്ടായത്. ശരിയാ കുട്ടിയെ. കേരളം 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 കേളികൊട്ടുയരുന്ന കേരളം. കുറെ ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. ദേവി ദുഷ്ടശക്തികളുകൊണ്ട് വീർപ്പുമുട്ടി ബ്രഹ്മാവിൽ അഭയം തേടിയപ്പോൾ ദുഷ്ടരെ നിഗ്രഹിക്കാനായി ജമദത്തി മഹർഷിയുടെയും രേണുയുടെയും പുത്രനായി ജനിച്ച പരശുരാമനാണ് ഞാൻ. പരശുരാമൻ എറിഞ്ഞ മഴു അറബിക്കടലിൽ ചെന്ന് വീണ സ്ഥലം കേരളമായി മാറി എന്നാണ് ഒരു ഐതിഹ്യം. അപ്പോ മുത്തശ്ശ, അറബിക്കടൽ കേരളത്തിന്റെ പടിഞ്ഞാററ്റത്തല്ലേ? അതേ കുട്ടി. കേരളമായി മാറിയത് എന്നാണ് അടുത്ത ഐതിഹ്യം. അതുകൊണ്ടാണല്ലേ കേരളത്തെ കുറിച്ച് ഈ പാട്ട് നാം പാടുന്നത്? അതേ കുട്ടി. കേരളം കേളികദംബം. നാട് തീരപ്രദേശവും കൂടി ചേർന്ന വിദേശികളുടെ പറുദീസയാണ് നമ്മുടെ കേരളം. നമ്മുടെ കേരളത്തെ ദൈവത്തിന്റെ നാടെന്ന് പറയാറില്ലേ? അതേ കുട്ടി. പച്ചവിരിച്ച പാടവും മലകളും പുഴകളും കലകളും കൂടിച്ചേർന്ന ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിക്കുന്ന നമ്മുടെ കേരളം പ്രകൃതി ദുരന്തങ്ങൾക്ക് തുടർക്കഥയാവുകയാണ്. എന്നെ എന്റെ ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ടോ? മണ്ണിടിച്ചിലും കാലാവസ്ഥ മാറലും കാട് വെട്ടിത്തെളിക്കലും ഒക്കെ ഇതിന് കാരണം. ആ മോളെ, വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മൾ ക്യാമ്പിൽ കഴിഞ്ഞ ദിവസങ്ങൾ നീ ഓർക്കുന്നില്ലേ? അതേ മുത്തശ്ശ, ആ ദിവസങ്ങൾ ഒരിക്കലും മനസ്സിൽ നിന്നും മാറില്ല. വെള്ളപ്പൊക്കം കഴിഞ്ഞു, നിപ്പ വൈറസ് കഴിഞ്ഞു, ഇതായപ്പോൾ കൊറോണ വൈറസ്. ഇതേ നമ്മൾ ഒരുമിച്ച് അതിജീവിക്കും. അതിജീവിക്കും മുത്തശ്ശ. എല്ലാത്തിനെയും നമ്മൾ ഒത്തൊരുമയോടെ അതിജീവിക്കും. കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളികദംബം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം. കേരളം കേരളം കേളികൊട്ടുയരുന്ന
പൂക്കും